എന്റെ പൊന്നിന് അന്നം തരുമല്ലോ. സത്യമെന്നോർത്ത് ആരും അറിയാതെ കുഞ്ഞിക്കായി അയ്യല്ലോ കാവിലത്തിൽ പൂജകളിൽ നടയടച്ചു. അയ്യല്ലോ കാവിലെ തിരുമേനി പടച്ചോറുമായി പുറത്തിറങ്ങി നടവഴി താണ്ടുമ്പോൾ മുന്നിലെ കുന്നു കുഞ്ഞിക്കാടിൽ വിശക്കുന്നു തമ്പ്ര കാളിക്ക് മാമുന്നതായോ കാളിക്ക് ചേരി തീർത്തൊരദേവി വിഗ്രഹം അന്നമുഖാനായി ചൊന്ന പോലെ അറിയാതെ കൈകൾ ചലിച്ചു. പടച്ചൊരു ഉരുട്ടി ഊട്ടി കാണിയെ മതികളോളം തിരുമേനി കാണരുവാത്ത കണ്ണുകൾ ആ കാഴ്ച കണ്ടു. അടിയാള പെണ്ണെ പടച്ചോറ് തിന്നു. തിരുമേനി അവളെ കൈക്കൊണ്ടുകൂട്ടി. കാറ്റിന്നോ ഇതുപോലെ വേഗം അതുപോലെ പരന്നു കാത്ത നാട്ടിൽ നാട്ടുകൂട്ടം കൂടി ശിക്ഷാവിധിയും ക്രൂരമായി പിന്നെ കടന്നു. അടിയാള പെണ്ണിനെ ഊട്ടിയ പുണ്യത്തെ ഭ്രഷ്ടി കൽപ്പിച്ച് ഊര് വിലക്കി. പടച്ചോറ് തിന്നൊരവായിൽ മൺചോറ് തിരക്കാൻ കൽപ്പനയാൽ മനുഷ്യത്വം മറവിച്ച നാട്ടിൽ കെട്ട ജന്മങ്ങൾ ഒന്നെതിർക്കാൻ പോലും ആകാതെ നിൽക്കുമ്പോൾ കാപട്യമറിയാത്ത പിഞ്ചു കുഞ്ഞിൻ വായിൽ നിറച്ചവർ മൺചോറ് കളറിക്കരയുന്ന ചാമന്റെ ചീരുന്റെ മുന്നിലായി കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു. ചേതനയറ്റൊര പൈതലിന് കണ്ണു തുറക്കാതായല്ലോ അമ്മേ നീ പടച്ചോറല്ലേ കുഞ്ഞിനെ കൊലച്ചോറാക്കി നീ മാറ്റിയില്ലേ. നീയും ഒരമ്മയില്ലേ ഒരമ്മതൻ വേദന അറിയില്ലേ. ചീരുതൻ വാക്കിനും തൊള്ളലേറ്റ് പൊൻകതിർ പാടങ്ങൾ കരിഞ്ഞുണങ്ങി. നട്ടുച്ച പോലും ഇരുട്ടിലായി പരിഭ്രാന്തരായി മേലാളൻ പ്രായശ്ചിത്തം ചൊല്ലി മാപ്പിരന്നു. അടിയാത്തി കല്ലെന്നു പേരുമിട്ടു. അടിയാത്തി കല്ലെന്നു പേരുമിട്ടു. അടിയാത്തി കല്ലിൽ കുങ്കുമം ചാർത്തുമ്പോൾ ഭൂതകാലം തിരശീല